ജേണി ലൈഫ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സിംഗറിന്റെ ഒരു ഇലക്ട്രിക് തയ്യൽ മെഷീനാണ്. സിംഗറിന്റെ ഏറ്റവും ബേസിക് മോഡലായിട്ടുള്ള സ്റ്റാർട്ട് 1306 എന്നാണ് ഈ മോഡലിന്റെ പേര്. ഇന്ന് ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ പ്രായം ചെന്നവർക്കും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു തയ്യൽ മെഷീനാണിത്. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ തയ്യൽ മെഷീൻ ചവിട്ടിയായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ പ്രായം ചെന്നവർക്കും കാലിന് കുറച്ച് വേദനയോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും പ്രശ്നമില്ലാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു മോഡലാണ് സിംഗറിന്റെ ബേസിക് ഇലക്ട്രിക് മെഷീൻ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ സിംഗറിന്റെ ബേസിക് മോഡലായ 1306 മോഡൽ. ഇതിൽ ഓരോ ഭാഗങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഇതിന്റെ ആക്സസറീസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതിന്റെ ചാർജറാണ്. ഇത് കണക്ട് ചെയ്യുന്ന എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ത്രെഡ് ഇടാനുള്ള സ്ഥലം, ഇത് ബോബിൻ വൈൻഡ് ചെയ്യുന്ന സ്ഥലം, ത്രെഡ് ഇടുന്നതും ഞാൻ കാണിച്ചു തരാം. ഇത് സ്റ്റിച്ച് സെലക്ഷൻ നോബാണ്. ഇത് ഫ്രണ്ട് റിവേഴ്സ് സ്വിച്ചാണ്. ഇവിടെ സ്റ്റിച്ചിങ് സ്പേസ്, ഇവിടെ ഇത് പൊക്കുന്ന ഇവിടെ ഒരു ചെറിയ സ്റ്റഡ് ഉണ്ട്, അത് പൊക്കിയാൽ മതി. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ചെറുതായിട്ടൊന്ന് വലിച്ചെടുക്കുക. ഇതിലാണ് ഇതിൻ്റെ ബാക്കി ത്രെഡ് ആക്സസറീസ് ഒക്കെ ഉള്ളത്. ഒരു ടേപ്പ്, ബോബിൻ, ചെറിയൊരു എംബ്രോയ്ഡറി വർക്കിൻ്റെയും അതുപോലെ തന്നെ ബട്ടൺ ഹോള്, അങ്ങനെ ഉള്ള ചെറിയ ചെറിയ ആക്സസറീസ് ഒക്കെയാണ് ഇതിനുള്ളിലുള്ളത്. നമുക്കിതിൽ എങ്ങനെയാണ് ത്രെഡ് കോർക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇനി ഇതിൻ്റെ ചാർജർ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാൻ പോവാണ്. ഇതിൻ്റെ ചാർജറിൻ്റെ കൂടെ തന്നെയാണ് ഇതിൻ്റെ സ്പീഡ് കൺട്രോളർ പെഡലുള്ളത്. ഇത് ജസ്റ്റ് ഇങ്ങനെ കാലുകൊണ്ട് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ മെഷീൻ വർക്ക് ചെയ്യിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെയൊക്കെ ആക്സിലേറ്റർ ചെയ്യുന്ന പോലെ തന്നെ മെല്ലെ ചവിട്ടിയാൽ മെല്ലെ സ്റ്റിച്ചാവും. സ്പീഡ് കൂടുന്നതനുസരിച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ സ്പീഡും കൂടി വരും. ഇനി ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ 3 പിന്നുണ്ട്, അത് ഇവിടെ വെക്കുക. അതിനുശേഷം സ്വിച്ച് കണക്ട് ചെയ്ത് ഓൺ ചെയ്യുന്നു. നമുക്ക് താഴേക്ക് വെക്കാം. അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലൊക്കെ വെളിച്ചം കുറവുള്ളപ്പോഴും ഒക്കെ പിന്നെ ഇതെല്ലാം കൃത്യമായിട്ട് സ്റ്റിച്ചിങ് കാണാൻ വേണ്ടി ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ നമ്മൾ ചാർജർ കണക്ട് ചെയ്തതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പവർ സ്വിച്ച് ഉണ്ട് ഇവിടെ, അത് ഓൺ ആക്കണം. അപ്പോൾ അപ്പുറത്ത് നമുക്ക് സ്റ്റിച്ചിങ് സ്പേസിൽ ലൈറ്റ് കിട്ടും. നമുക്ക് വെളിച്ചമൊക്കെ കുറവുള്ളപ്പോൾ വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് നൂല് ഇടുന്നതും അതുപോലെ തന്നെ ബോബിൻ വൈൻഡ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് കാണാം. ആദ്യം ഞാൻ ബോബിൻ വൈൻഡ് ചെയ്ത് കാണിക്കാം. രണ്ടാമത്തെ ഇതിലിട്ടിട്ട് ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്, അതിലൂടെ എടുത്ത് പുറത്ത് വന്ന് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അതിലൂടെ കയറ്റി
തിരിച്ച് ഇവിടെയാണ് നമ്മൾ ബോബിൻ ഇടേണ്ടത്. നൂല് ജസ്റ്റ് ഒന്ന് ഇതിൽ ചുറ്റുക. അതിന് ശേഷം അമർത്തുക. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, അങ്ങോട്ടേക്ക് ഇതൊന്ന് തള്ളി മാറ്റി കൊടുക്കണം. ബോബിൻ വൈൻഡ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം തിരിച്ച് ഇങ്ങോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഊരാവുള്ളൂ, അല്ലാതെ ഇത് ഊരി കിട്ടത്തില്ല, ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നൂല് കട്ട് ചെയ്യാൻ വേണ്ടി സാധാരണ നമ്മൾ സിസേഴ്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, അതിൽ വെച്ച് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നൂല് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റാൻഡിൽ ഇടുക. ശേഷം ബോബിൻ വൈൻഡ് ചെയ്യാൻ എടുത്തതുപോലെ തന്നെ ഇവിടെ ഇട്ട് ഇങ്ങോട്ട് ഈ ഗ്യാപ്പിലൂടെ ഇടുക. നമ്മൾ ബോബിൻ വൈൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടാണ് പോയത്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഗ്യാപ്പുണ്ട്, ഗ്യാപ്പിലൂടെ നേരെ വരിക. അതിനുശേഷം ഇവിടെ ചെറിയൊരു കട്ടിങ്, ആ വഴി തിരിച്ചു പോവുക. അതിനുശേഷം ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, അതിലൂടെ കണക്ട് ചെയ്ത് ഇനി സൂചിയുടെ മുകളിലും ഇതുപോലെ തന്നെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, സ്പേസ് ഉണ്ട് കയറ്റാൻ വേണ്ടി, അതിലും കയറ്റി. പിന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്, നൂല് ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിടുന്നത്. നമ്മുടെ പഴയ മെഷീൻ നമുക്കറിയാം സൈഡിൽ നിന്നായിരുന്നു നൂലിട്ടുകൊണ്ടിരുന്നത്. ഇനി ഇതിലൂടെ ഈ ത്രെഡ് നമുക്ക് ബാക്കിലേക്ക് സെറ്റ് ചെയ്തിടുക. നമുക്ക് ബോബിൻ എങ്ങനെയാണ് ഇടുന്നത് നോക്കാം. ഇവിടെ ഒരു സ്പേസ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇതിൻ്റെ ബാക്കി ആക്സസറീസ് ഉള്ള സ്ഥലം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ഒരു കവറുണ്ട്, ഇവിടെ നമ്മുടെ ബോബിൻ കേസ് ഉണ്ട്. ബോബിൻ കേസിൽ ബോബിനിടുക. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, വ്യത്യാസമൊന്നുമില്ല, പഴയ മെഷീൻ്റെ പോലെ തന്നെയാണ്. ആ വെട്ടിലൂടെ കടത്തി ത്രെഡ് പുറത്ത് കൊണ്ടുവരിക. അതിന് ശേഷം അവിടെ ഒരു വെട്ടുണ്ട്, ആ വെട്ടിൽ ഇതിൻ്റെ ബോബിൻ കേസിൻ്റെ ഒരു നീണ്ടു നിൽക്കുന്ന ത്രെഡുണ്ട്, അത് വീഴുന്ന വിധത്തിൽ വേണം അത് വെക്കാൻ വേണ്ടി. ശേഷം ഇത് അടയ്ക്കുക, ഈ ക്യാപ്പ് തിരിച്ചിടുക. ഈ മെഷീൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഈ സൂചി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നോബുണ്ട്, അത് ജസ്റ്റ് കറക്കുക. നമ്മുടെ താഴത്തെ നൂല് വന്നിട്ടുണ്ട്, അതും പുറകിലേക്ക് വലിച്ചിടുക. ഇനി ഇതിലുള്ള സ്റ്റിച്ചിങ് മോഡലുകളാണ്. നമുക്ക് നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഇതാണ് അതിൻ്റെ സ്റ്റിച്ചിങ് സെലക്ഷൻ നോബ്. നോർമൽ സ്റ്റിച്ചിങ്ങിനുള്ള 3, അടുത്തുള്ളത് ഇച്ചിരിയുടെ ഗ്യാപ്പ്, അതിൻ്റെ ഗ്യാപ്പ് കൂടിയത്, അങ്ങനെ 3 നോർമൽ സ്റ്റിച്ചിങ് ആണുള്ളത്. പിന്നെയുള്ളത് 6 ആണ്, അത് 4 പിന്നെ 2 എംബ്രോയ്ഡറി വർക്കിൻ്റെ സെലക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺ ഹോള് 3 ടൈപ്പ് ഉണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് എന്ന് പറയാം. നമുക്ക് നോർമൽ മോഡിലേക്ക് ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒരു തുണിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. തുണി വെക്കുക, അതിന് ശേഷം ഇവിടെയുള്ളൊരു സ്റ്റാൻഡുണ്ട്, അത് താത്തുക. ശേഷം പെഡലിൽ ജസ്റ്റ് കാല് വെച്ചിട്ട്
ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഇപ്പുറത്തെ സൈഡിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു നോബുണ്ട് നീഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അതൊന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ നൂലിങ്ങി വിട്ട് കിട്ടും. അതിന് ശേഷം ഇവിടെ നൂല് കട്ട് ചെയ്യാനുള്ള ബ്ലേഡുണ്ട്. ഇനി നിങ്ങൾ മെഷീൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇച്ചിരി കട്ടിയുള്ളൊരു കോട്ടൺ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒരു തുണി കഷ്ണം ജസ്റ്റ് ബൂട്ടിൻ്റെ അടിയിൽ വെച്ചിട്ട് കൊടുക്കുക. അതിൽ പോറലും സ്ക്രാച്ചസും അതുപോലെ തന്നെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.